സെമിത്തേരി കാണാൻ വേണ്ടിയിട്ട് വന്ന വഴിയാണ് കേട്ടോ. വേണ്ടേ അതിലേക്ക് കൂടെ ആ വരുന്ന വഴിയിൽ മൊത്തം ടീ ഗാർഡൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ആത്മാക്കൾക്ക് ഉറങ്ങാൻ ഇതിലും മികച്ചൊരു സ്ഥലമില്ലല്ലേ. അപ്പോൾ ഇനി ഞാൻ ഇവിടുന്ന് പോകാൻ പോകുന്നത് ഇവിടെ അടുത്ത് തന്നെ ടൈഗർ ഹിൽ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ കുറച്ച് ഹെറിറ്റേജ് സംഭവങ്ങൾ, അതായത് ഒരു ഹെറിറ്റേജ് സെമിത്തേരി, അതുപോലെ ഒരു ഹെറിറ്റേജ് ചർച്ച്, ഒരു സെൻറ്റ് ജോർജ് ചർച്ചൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അവിടെ പോയിട്ട് അത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കണം എന്ന് ആഗ്രഹം കേട്ടോ. എന്തായാലും പോയി നോക്കാം. എടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം, ഇല്ലെങ്കിൽ അപ്പം നോക്കാം. നമ്മൾ ഈ ഹെറിറ്റേജ് സെമിട്രിയിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. കണ്ടോ അതിൻ്റെ കവാടം കണ്ടോ, ഒരു ഇവിടെ നിന്ന് കാണാം കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ, നല്ല ഗാർഡനാണ്, നല്ല ടീ ഗാർഡൻസ് ആണ് ഇവിടെ കംപ്ലീറ്റ്. ഇതിനകത്ത് കയറാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കണ്ടോ ഇത് 160 വർഷം പഴക്കമുള്ള സെമിത്തേരിയാണ്. ഇംഗ്ലീഷുകാർ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് അവർ പണിഞ്ഞ 1800-ലൊക്കെ പണിഞ്ഞാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഇതിൻ്റെ സെമിട്രിയുടെ ഗേറ്റ് ക്ലോസ്ഡ് ആണ്. ഇതിനകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. ഞാൻ ഇതിൻ്റെ സൈഡിൽ ഈ കമ്പിവേലിയുടെ അകത്തൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ശരിക്കും എത്രമാത്രം ഇംഗ്ലീഷ് ആത്മാക്കൾ ഉറങ്ങുന്ന സ്ഥലമായിരിക്കും അല്ലേ. ശരിക്കും ഇതിനകത്ത് നേരത്തെ കയറാൻ പറ്റുമെന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പോൾ ഇവിടെ ക്ലോസ്ഡ് ആണ് കേട്ടോ. ഇതൊരു വലിയ ഗേറ്റ് ഉണ്ട്, ഇത് കയറാൻ പറ്റത്തില്ല. എന്തോ ലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ബോളിവുഡ് ഫിലിം ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആലിയ ഭട്ടിൻ്റെ സടക്ക് 2 എന്ന് പറയുന്നത്. അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ആ സടക്ക് 2ൻ്റെ എൻ്റെ ക്ലിപ്പ് കിട്ടുവാണെങ്കിൽ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. അതിനകത്തെ എന്തെങ്കിലും വിഷ്വൽസ് ആ മൂവിയുടെ അതിനകത്ത് ഉണ്ടെങ്കിൽ. നമ്മൾ ഈ സെമിത്തേരി കാണാൻ വേണ്ടിയിട്ട് വന്ന വഴിയാണ് കേട്ടോ. വേണ്ടേ അതിലേക്ക് കൂടെ ആ വരുന്ന വഴിയിൽ മൊത്തം ടീ ഗാർഡൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ ആത്മാക്കൾക്ക് ഉറങ്ങാൻ ഇതിലും മികച്ചൊരു സ്ഥലമില്ലല്ലേ. അപ്പം ഞാൻ ഈ സെമിത്തേരിയിൽ നിന്നും പോവുകയാണ്. ഇനി ഇവിടെ അടുത്ത് ഇതേപോലെ തന്നെ ഒരു ഹെറിറ്റേജ് ചർച്ച് ഉണ്ട് കേട്ടോ. അതും 160 വർഷം പഴക്കമുള്ള ഒരു ചർച്ചാണ്, സെൻറ്റ് ജോർജ് ചർച്ചാണ്. അത് എവിടെയാണെന്നുള്ള അന്വേഷണത്തിലാണ് ഞാൻ. ഭയങ്കരമായിട്ട് ഞാൻ ഓടി വരാൻ കേട്ടോ. നമ്മൾ പറയില്ലേ സെൻറ്റ് ജോർജ് ചർച്ചിൽ പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് പാസ് ചെയ്ത് വരുന്ന വഴിയിൽ ഇവിടെ കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ ഹെറിറ്റേജ് ട്രെയിൻ ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് കിടക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. ഇതുണ്ടോ, വണ്ടി, ഏതോ ഒരു വണ്ടി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പുക.
ഭാഗ്യം ഉണ്ടായില്ല. ആക്ച്വലി ഞാനിപ്പോൾ ഒരു സത്യം പറയാം, ഞാൻ ഇത്തവണ ഈ ട്രിപ്പില്ലേ ഈ നമ്മുടെ മേട്ടുപ്പാളയം ടു ഉദകമണ്ഡലം ഹെറിറ്റേജ് ട്രെയിനായിരുന്നു ആക്ച്വലി ആദ്യം ബുക്ക് ചെയ്തിട്ടോ. പക്ഷെ എനിക്ക് അൺഎക്സ്പെക്റ്റഡായിട്ട് ഫീവറായിട്ട് എനിക്ക് അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ദേ അവിടെ ട്രെയിൻ അങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ ഇവിടെ കിടക്കുന്ന കണ്ടിട്ട് പെട്ടെന്ന് പാർക്കായിട്ട് ഓടി വരുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. എനിവേ നമുക്കിനി നമ്മുടെ എന്താ പറയുക സെൻറ്റ് ജോർജ് ചർച്ചിലേക്ക് പോവാം. ചേട്ടാ